ഹായ് വെൽക്കം ടു അവർ ചാനൽ. ടുഡേ സ്പെഷ്യൽ. ഇന്ന് നമ്മുടെ വീട് പണിയുടെ 22ാമത്തെ ദിവസമാണ്. ഇന്നലെ നമ്മുടെ ചുടുകല്ല് കെട്ട് ഏകദേശം പകുതിയോളം നിർത്തി വച്ചിട്ടാണ് അവർ പോയത്. ഇന്നും അതേപോലെ 10-12 പണിക്കാരുണ്ട്. ഇന്ന് രാവിലെ അവർ പണി സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ജനൽ മട്ടം വരെ ഇപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് ആയിട്ടുണ്ട്. ജനലുകളും വാതിലുകളും എല്ലാം അതിൻ്റെ കട്ടളകളെല്ലാം വച്ച് കഴിഞ്ഞു. ഇനി വെൻറ്റിലേറ്റർ വയ്ക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. വളരെ സ്പീഡിൽ തന്നെ പണി ഇപ്പോൾ നടക്കുന്നുണ്ട്. കിച്ചൻ്റെ ഭാഗം ഏകദേശം ജനൽ വയ്ക്കേണ്ട മട്ടത്തിലായിക്കഴിഞ്ഞു. ഇനി അത് അവിടുത്തെ 2 ജനൽ വയ്ക്കാനുണ്ട്. ഫ്രണ്ടിൽ 2 ജനലാണ് വരുന്നത്. അപ്പോൾ അത് വയ്ക്കാനുണ്ട്. ഇത് നമ്മുടെ ലിവിങ് റൂമാണ്. അവരതിൻ്റെ ജനൽ വച്ച് കഴിഞ്ഞു. 2 വലിയ ഫ്രഞ്ച് വിൻഡോയാണ് വരുന്നത്. അത് രണ്ടും വച്ച് കഴിഞ്ഞു. ഏകദേശം നമ്മുടെ ജനലിൻ്റെ മട്ടം വരെ എത്തിക്കഴിഞ്ഞു. ഇനി ഇത് ടോയ്ലറ്റിൻ്റെ ഇതാണ്. ടോയ്ലറ്റിന് ചെയ്യാനുണ്ട്. ബാക്കിലത്തെ ബെഡ്റൂമിൻ്റെ 2 ജനൽ വച്ച് കഴിഞ്ഞു. മാസ്റ്റർ ബെഡ്റൂമിൻ്റെയും 2 ജനൽ വച്ച് കഴിഞ്ഞു. കതവിൻ്റെ കട്ടളയെല്ലാം വച്ചു. ഇനി ബാലൻസ് ചെയ്ത് വരണം. നമ്മൾ കിച്ചണിലെ വ്യൂ ആണിത്. കിച്ചൻ്റെയും ഏകദേശം ജനൽ വയ്ക്കാറായി. അതിൻ്റെ വാതിൽ വച്ച് കഴിഞ്ഞു. എന്തായാലും വളരെ സ്പീഡിൽ തന്നെയാണ് പണി നടക്കുന്നത്. ചുടുകല്ല് കെട്ടായതുകൊണ്ട് പണിക്കാരും കൂടുതലുണ്ട്. കുറച്ച് സ്ലോയാണ് പോകുന്നത്. ചുടുകല്ല് കെട്ടായത് നമ്മൾ വളരെ കണ്ടും അറിഞ്ഞും തന്നെയാണ് അവർ അത് പണിയുന്നത്. ഹോളോ ബ്രിക്സ് പോലെ അത്ര പെട്ടെന്ന് പണിത് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് ഒരു സൈഡിൽ കൂടെ വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നു. ഇപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ഒരു സന്തോഷം, പെട്ടെന്ന് തന്നെ പണി നടക്കുന്നതിൻ്റെ. ഏകദേശം വൈകിട്ടാകാറായപ്പോഴത്തേക്ക്, വൈകിട്ടായില്ല, ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വാതിലിൻ്റെ കട്ടളയുടെ മുകൾ ഭാഗം വരെ തീരാറായി. കട്ടളയുടെ മുകൾ ഭാഗം വരെ അവർ കെട്ടി തീരാറായി. ബാക്ക് സൈഡെല്ലാം കെട്ടി കഴിഞ്ഞു. ഇനി ഫ്രണ്ട് സൈഡ് കെട്ടാനുണ്ട്. അപ്പോൾ ഇന്നുകൊണ്ട് തന്നെ അവർ ഈ പണി തീർക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ കൺട്രാക്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പോയിട്ടുണ്ട്. ബാക്കി പണിയെല്ലാം വളരെ വേഗത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ബാക്ക് സൈഡ് ഏകദേശം കെട്ടിക്കഴിഞ്ഞു. ഇനി ഫ്രണ്ട് സൈഡാണ് കെട്ടാനുള്ളത്. ഏകദേശം ഇപ്പോൾ ഉച്ച ആകുന്നതേ ഉള്ളൂ. എന്തായാലും വൈകിട്ടിന് മുമ്പ് ഇത് മൊത്തമായിട്ട് കെട്ടിത്തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ലിൻഡിൽ മട്ടം വരെ ഏകദേശം കെട്ടി തീരും. ഈ സൈഡ് ഏകദേശം സൈഡ് വാള് റെഡി ആകാറായി. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. സൈഡ് വാളും കൂടെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏകദേശം തീരും. അതോടൊപ്പം തന്നെ അവർ കിച്ചൻ്റെ ഭാഗവും നോക്കുന്നുണ്ട്. മിക്കവാറും കിച്ചൻ്റെ ഭാഗവും ഇന്ന് തന്നെ ചെയ്ത് തീരാൻ സാധ്യതയുണ്ട്. ഒരു സൈഡിൽ വാതിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നു. ബാത്റൂമിൻ്റെ മതിലെല്ലാം റെഡിയായി. ഇവിടെ നമ്മൾ ബംഗാളി ചേട്ടൻ സിമൻറ്റ് മിക്സ് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. സ്പീഡ് 4 മേശരിമാരാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് 4 അല്ല 5 പേരുണ്ടായിരുന്നു. 5 പേർക്കുള്ള സിമൻറ്റ് എത്തിച്ചു കൊടുക്കണം. ഇതിപ്പോൾ കിച്ചൻ്റെ ഭാഗത്ത് ജനലും വച്ചു. അതുപോലെ തന്നെ മതിൽ ലിൻഡിൽ മട്ടം വരെ കറക്റ്റാക്കിയിട്ടുണ്ട്, ശരിയാക്കിയിട്ടുണ്ട്. ഏകദേശം ഡൈനിങ് ഹാള് ഒക്കെ റെഡിയായി. അത് ബർഗോള വയ്ക്കാനുള്ള സ്ഥലമാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. നമ്മുടെ ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൻ്റെ അവിടെയും കല്ല് കെട്ടി റെഡി ആക്കിയിട്ടുണ്ട്. ബാത്റൂം എല്ലാം റെഡിയായി. ഏകദേശം എല്ലാ ഭാഗങ്ങളും ലിൻഡിൽ മട്ടം വരെ 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് കെട്ടി തീർക്കാനായിട്ട് സാധിച്ചു. ഇനി അടുത്തത് ലിൻഡിലിൻ്റെ തട്ടടിക്കുന്ന, കോൺക്രീറ്റ് അടിക്കുന്ന പണിയാണ്. സോ 2 ദിവസം എന്തായാലും 2-3 ദിവസം ഇങ്ങനെ ഇട്ടേക്ക്. അത് കഴിഞ്ഞിട്ടേ പണി ഉണ്ടാവും. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. താങ്ക് യു.